നിനക്ക് ഇന്നും വേണോ? അതിനിപ്പോ എന്ത്? ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ. അവനാണെങ്കിൽ ലീവ് എടുത്ത് വീട്ടിലിരിക്കുക. എന്നെ വീട്ടിൽ വിളിച്ചത്. എന്നാ പിന്നെ നമുക്ക് ഒരുമിച്ച് പോവാമോ? എടാ എന്ത് വന്നാലും നമ്മളാരും അറിയല്ലേ. ഒന്നാ നീ അവന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. അതൊന്നും അവൻ അറിയൂല. ഹാപ്പി ആനിവേഴ്സറി ഹസ്ബൻഡ്. നിങ്ങൾ ഒരുമിച്ചാ വന്നേ? അല്ല, ഞാൻ ഓട്ടോയിലാ വന്നേ. വെളിയിൽ കയറി വേടാ. ഇവൾക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ കഴി, ഞാൻ കൈ ഓടാ. നിനക്ക് ബിരിയാണി സ്പെഷ്യല്, ഞാനാ സ്പെഷ്യല്. എവിടെ താൻ്റെ വീട്ടിൽ പോണം? അവൾ അമ്മയോടെ പോണെന്ന് പറഞ്ഞിട്ട് നീ എവിടെ? എടാ ഞാൻ അമ്മയുടെ കൂടെ ഷോപ്പിങ്ങിന് വന്നേ. ഞാൻ പറഞ്ഞിരുന്നല്ലേ. രണ്ടുപേരും കൂടെ എന്നെ. ഇവൾക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. ഹാപ്പി ആനിവേഴ്സറി ഹസ്ബൻഡ്. സൗകര്യപ്പെടുത്തി കാണുന്നടാ.